ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ ഒരു പുത്തൻ പുതിയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ന്യൂ ഇയർ ആഘോഷിക്കാനുള്ള തയ്യാറെടുപ്പുകളെല്ലാം എടുത്തുകൊണ്ടിരിക്കുകയാണ് എല്ലാവരും ചേർന്നുകൊണ്ട്. അപ്പോഴാണെങ്കിൽ ഭയങ്കരയേറെ തണുപ്പ്. അപ്പം നമ്മുടെ ശീതളുഹോ, എൻ്റെ അച്ചാച്ച, ഇതെന്തൊരു തണുപ്പാ, ഹോ സഹിക്കാനേ പറ്റുന്നില്ലല്ലോ. പിന്നെ അല്ലാതെ ഇവിടെ ഇനിയും തണുപ്പ് കൂടത്തേ ഉള്ളൂ എന്നിങ്ങനെ സന്തോഷത്തോടെ സംസാരിക്കുമ്പോൾ നമ്മുടെ സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ ആകെ കല്ലുകടി. ഹോ, എന്തിനാണാവോ ഈ തണുപ്പുള്ള സ്ഥലത്തേക്ക് ഇത്ര ഇങ്ങോട്ട് വരേണ്ട ആവശ്യം ില്ലോ. ന്യൂ ഇയർ വേറെ എവിടെയെങ്കിലും ആഘോഷിക്കാറുന്നില്ലേ എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ശ്രീ കരിശ വന്ന്, ആഹാ, അപ്പൊ അമ്മയ്ക്കൊന്നും അറിയില്ലേ. ദേ ശരണിയെ, നീ ഇങ്ങനെ കുശുമ്പും കുന്നായ്മയൊന്നും പറഞ്ഞു നിൽക്കാതെ അമ്മയോട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കാറുന്നില്ലേ നമ്മളിവിടെ വന്നത് എന്തിനാണെന്ന്. ദേ അമ്മ പറഞ്ഞതിൽ എന്താ തെറ്റ്? എന്തിനാണ് ഉയർന്ന പ്രദേശത്തിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വന്നത്? നമുക്ക് വല്ല ഹോട്ടലും ന്യൂ ഇയർ ആഘോഷിക്കാറുന്നില്ലേ? ശരി ശരി, ഇനി ഈ കാര്യത്തെക്കുറിച്ച് കൂടുതൽ തർക്കങ്ങളൊന്നും വേണ്ട. നമ്മളിവിടെ ന്യൂ ഇയർ ആഘോഷിക്കും, ആഘോഷിച്ചിട്ട് മടങ്ങും. അപ്പോഴേക്കും നമ്മുടെ മല്ലികയും സുമിത്രയും ചായയുമായിട്ട് ഇങ്ങനെ വരികയാണ്. എല്ലാവർക്കും ഇങ്ങനെ ചായയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അച്ചാച്ചൻ, മോളെ 12 മണിയായോ മോളെ? എന്താ ചാച്ചാ, അച്ചാച്ചന് പോകാൻ ധൃതിയായോ? ബോറടിക്കുന്നുണ്ടോ? ബോറടിക്കാനോ? എനിക്കോ? ഞാനിവിടെ എൻജോയ് ചെയ്യല്ലേ. അല്ല, ന്യൂ ഇയർ ആകുമ്പോഴത്തേക്ക് നമുക്ക് അടിച്ച് പൊളിക്കണ്ടേ? അതുകൊണ്ടാ ഞാൻ 12 മണിയായോ എന്ന് ചോദിച്ചത്. അച്ചാച്ചാ, ഇപ്പം ആകുമെന്ന് എങ്കിൽ പ്രതീക്ഷേ. ഏതൊക്കെ പാട്ടാണ് നീ പാടാനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്? എൻ്റെ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ഭയങ്കര ത്രില്ലിങ്ങിലാകും. ഞാൻ അതേപോലെയുള്ള പാട്ടുകളല്ലേ പാടാനായിട്ട് പോകുന്നത്. അങ്ങനെ പ്രതീക്ഷയും ഒരുപാട് തമാശകളെല്ലാം പാടുകയാണ്. ശരി എങ്കിലേ, നീ ഒരു പാട്ട് പാട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷ പാട്ട് പാടാനായിട്ട് ഒരുങ്ങുകയാണ്. ഇലപൊഴിയും ശിശിരത്തിൽ ചെറുകിളികൾ വരവായി എന്ന ഗാനം അതിമനോഹരമായി തന്നെ ഒഴുകി എന്ന രീതിയിൽ തന്നെ നമ്മുടെ പ്രതീക്ഷ അങ്ങനെ പാടുകയാണ്. പ്രതീക്ഷിൻ്റെ പാട്ട് കേട്ട് എല്ലാവരും മതിമറന്ന് നിൽക്കുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥൊന്ന് സുമിത്രയും നോക്കിയാണ്. കാരണം ഈ പാട്ടൊരു പ്രണയത്തിൻ്റെ പാട്ടാണല്ലോ. ഇവിടെ ആ വാഗമണ്ണിൽ ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിനെ സുമിത്രയോട് ചെറിയൊരു പ്രണയമൊക്കെ തുടങ്ങിയിട്ടുണ്ടോ എന്നൊരു സംശയം. അങ്ങനെ സുമിത്രയെ തന്നെ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സുമിത്രയാണെങ്കിൽ അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ പ്രതീക്ഷയാണെങ്കിൽ സുമിത്രയെ നോക്കി ഇങ്ങനെ പാട്ടും പാടുകയാണ്. എല്ലാവരും പാട്ടിലിങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥ് പഴയ പല കാര്യങ്ങളും ഇങ്ങനെ ആലോചിക്കുകയാണ്. അന്ന് വാഗമണ്ണ് വന്നു കഴിഞ്ഞപ്പോഴേക്കും, ഹണിമൂൺ വന്നു കഴിഞ്ഞപ്പോഴേക്കും പല സ്ഥലങ്ങളിൽ പോയതും പ്രണയങ്ങൾ പങ്കുവെച്ചതും അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം സിദ്ധാർത്ഥ ആലോചിക്കുകയാണ്. പക്ഷേ അപ്പോഴും പ്രതീക്ഷ പാട്ടിങ്ങനെ തുടർന്നുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഒഴുകി ഒഴുകി ഇങ്ങനെ പാട്ടുകൾ പാടിക്കൊണ്ടിരിക്കുമ്പോൾ സമയത്ത് പെട്ടെന്ന് നമ്മുടെ ശ്രീയാണെങ്കിൽ, ആ ദേ ഹാപ്പി ന്യൂ ഇയർ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിൽ അങ്ങോട്ട് പറയുകയാണ്. അപ്പോഴേക്കും ആകാശത്ത് ഇങ്ങനെ നല്ല കളർഫുള്ളായിട്ടുള്ള പടക്കങ്ങൾ ഇങ്ങനെ പൊട്ടി പൊട്ടി, പൂത്തിരികളും ഒക്കെ പടക്കങ്ങളെല്ലാം പൊട്ടി, നല്ല അതിമനോഹരമായ കാഴ്ചകളൊക്കെ അവിടെ കാണുകയാണ്. ഇതെല്ലാം കണ്ട് എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ നമ്മുടെ സിദ്ധാർത്ഥ് നേരെ സുമിത്രയുടെ മുന്നിലേക്ക് വന്നിട്ട്, സുമിത്രേ ഹാപ്പി ന്യൂ ഇയർ എന്നും ഇങ്ങനെ പറയുകയാണ്. ഈ പുതുവർഷം നിനക്ക് നല്ലത് മാത്രം വരട്ടെ. അപ്പോൾ ഇത് കേട്ട് നിന്ന് സുമിത്രയാണെങ്കിൽ സെയിം ടു യു എന്നും തിരിച്ചും പറയുകയാണ്. അപ്പോൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വിഷ് ചെയ്യുന്നത് കണ്ട് മക്കളും സ്ത്രീയും അച്ചാച്ചനും ഒക്കെ വളരെയേറെ സന്തോഷത്തോടുകൂടി തന്നെ നിൽക്കുമ്പോൾ സരസ്വതി അമ്മയ്ക്കും ശരണേക്കും ആണെങ്കിൽ ആകെ വല്ലാത്തൊരു ദേഷ്യം. ദൈവമേ, പോയി പോയി, ഇവിടം വരെ ആയല്ലോ, ഇനി എന്തൊക്കെ കാണേണ്ടി വരും. അപ്പോഴേക്കും നമ്മുടെ അനിരുദ്ധാണെങ്കിൽ, ആ ഇനി മറ്റൊരു കാര്യമുണ്ട്, നമ്മുടെ ശീതളിൻ്റെ വിജയാഘോഷം നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ. പിന്നെ അല്ലാതെ അതല്ലേ ഗംഭീരമാക്കേണ്ടത്. അപ്പോൾ കേക്കൊക്കെ റെഡിയല്ലേ? അപ്പോൾ നമ്മുടെ അനന്യയാണെങ്കിൽ പിന്നെ കേക്കൊക്കെ എപ്പോഴും റെഡി. അങ്ങനെ കേക്ക് കൊണ്ടൊന്ന് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശീതളിനെ വിളിച്ച് വരുത്തിയിട്ട് ശീതളിൻ്റെ അപ്പുറത്ത് ഇപ്പുറത്ത് സുമിത്രയും അതേപോലെ തന്നെ സിദ്ധാർത്ഥം നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ ശീതള് കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ കേക്ക് മുറിക്കുമ്പോഴും കേക്കിലേക്കല്ല സിദ്ധാർത്ഥിൻ്റെ കണ്ണ്, സിദ്ധാർത്ഥ് നേരെ സുമിത്രയ്ക്കാണ് നോക്കുന്നത്. കാരണം സുമിത്ര അത്രയ്ക്കും വളരെ സന്തോഷത്തോടു കൂടി തന്നെ നിൽക്കുന്നത്. അങ്ങനെ ശീതള് കേക്ക് കട്ട് ചെയ്ത് ആദ്യം അച്ഛൻ്റെ വായിലും പിന്നീട് അമ്മയുടെ വായിലും മാറി മാറി വെച്ച് കൊടുക്കുകയാണ്. എല്ലാവരും അത് കൈയടിച്ച് പാസ്സാക്കുകയാണ്. എല്ലാവർക്കും കേക്കുകളെല്ലാം വെച്ച് കൊടുത്ത് വളരെയേറെ സന്തോഷത്തോടുകൂടി തന്നെ ആടിയും പാടിയും രസിച്ചും ഒക്കെ നിൽക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ അച്ചാച്ചൻ, മക്കളെ ദേ ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടിയാണ് അച്ചാച്ചൻ ഒരുപാട് മനസ്സിൽ കരുതിയിരുന്നത്. ഇവിടെ കാണുന്ന ആ സ്നേഹവും ഐക്യവും ഒത്തൊരുമയൊക്കെ കാണുന്നില്ലേ, അത് എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കണം മക്കളെ. അത് കാണുമ്പോൾ അച്ചാച്ചൻ്റെ മനസ്സ് എത്രമാത്രം
നിറയുന്നുണ്ടെന്നറിയാമോ? ഇവിടുന്ന് പോയി നേരെ വീട്ടിലേക്ക് ചെന്നാലും ഈ ഒത്തൊരുമ എപ്പോഴും ഉണ്ടാകണം. അതുമാത്രമാണ് അച്ചാച്ചൻ കാണാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഒരിക്കലും പിരിയാനായിട്ട് പാടില്ല, ഒരിക്കലും വഴക്കിടാനായിട്ട് പാടില്ല മക്കളെ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയും സിദ്ധാർത്ഥും എല്ലാവരും സന്തോഷത്താൽ മതി മറ നിൽക്കുകയാണ്. അപ്പോഴും ഒരു മൂലയ്ക്ക് മാറി നിൽക്കുകയാണ് സരസ്വതിയമ്മയും ശരണ്യയും. അങ്ങനെയൊക്കെ ആസ്വദിച്ച് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് മറ്റൊരു കാഴ്ച സുമിത്ര കാണുന്നത്. അച്ചാച്ചൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വരികയാണ്. അപ്പോൾ ബ്ലഡ് വരുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്ര ആകെ ഞെട്ടി വരച്ചിട്ട് അച്ഛാ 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 ദേ ബ്ലഡ് അച്ഛാ എന്നും പറയുകയാണ്. അപ്പോഴേക്കും അച്ചാച്ചനാകെ തല കറങ്ങി അൺകോഷ്യസായി അങ്ങോട്ട് വീഴുകയാണ്. അപ്പോൾ ആ അച്ചാച്ചൻ്റെ ആ വീഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും എല്ലാവരും മോടിക്കൂടി അച്ഛാ അച്ചാച്ചാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നേരെ ഓടിച്ചെല്ലുകയാണ്. സരസ്വതിയമ്മയാണെങ്കിൽ ചങ്ക് പടച്ച് അങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ അച്ചാച്ചനെ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി അച്ചാച്ചനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുന്ന ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും അവിടുത്തെ കൗണ്ടറും അതേപോലെ തന്നെ നേഴ്സുമാരൊക്കെ അല്ല എന്താ പറ്റിയത്, എന്താ പറ്റിയെന്ന് അറിയില്ല, ഞങ്ങൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വന്നതാണ്, പക്ഷേ പെട്ടെന്ന് അച്ഛൻ അൺകോഷ്യസായി എന്നിങ്ങനെ സംസാരിക്കുകയാണ്. അല്ല ഒരു പേഷ്യൻറ്റിനെ കൊണ്ടുവരാൻ നിങ്ങൾ ഇത്രയും പേരാണോ? എന്തിനാ ഇത്രയും പേരും കൂടി ഇങ്ങോട്ട് വന്നത്? അത് ഞങ്ങൾ പിന്നെ ഞങ്ങളെല്ലാവരും അച്ചാച്ചൻ്റെ ബന്ധുക്കളാണ്. ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു ഹോസ്പിറ്റലിലേക്ക് കയറി വരുമ്പോൾ അതിൻ്റേതായ ഒരു മര്യാദയുണ്ട്, അതൊന്നും നിങ്ങൾ പാലിക്കാതെ എന്തിനാണ് എല്ലാവരും കൂടി ഇങ്ങോട്ട് ഇടിച്ചു കയറി വന്നത്? ഇതൊക്കെ എവിടത്തെ മര്യാദയാണ് എന്നും ചോദിക്കുകയാണ്. അപ്പോഴേക്കും അയ്യോ ദേ ഞാൻ ഇദ്ദേഹത്തിൻ്റെ ഭാര്യയും അതേപോലെ തന്നെ ഇത് ഇദ്ദേഹത്തിൻ്റെ മകളുമാണ്, ഞങ്ങൾക്ക് ഇദ്ദേഹത്തിന് എന്താ പറ്റിയെന്ന് അറിയാനുള്ള അവകാശമില്ലേ? നിങ്ങൾ എന്തൊക്കെയാണ് പറയുന്നത്? അറിയാനുള്ള അവകാശമൊക്കെ ഉണ്ട്, പക്ഷേ നിങ്ങളെ അറിയിക്കും ഡോക്ടർ, അതുവരെ നിങ്ങൾ പുറത്തു പോയി നിൽക്കണം, അല്ലാതെ ഇടിച്ചുകൂടി ഇവിടെ ബഹളം ഉണ്ടാക്കാനായിട്ട് പാടില്ല. അപ്പം നമ്മുടെ അനിരുദ്ധും അനന്യയാണെങ്കിൽ ദ സിസ്റ്റർ ഞങ്ങൾ ഡോക്ടേഴ്സാണ്, പക്ഷേ ഇവിടെ കേഷ്വാലിറ്റിയിൽ ഡോക്ടേഴ്സ് ഉണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളിങ്ങോട്ട് ഓടി വന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? നിങ്ങളിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും നിങ്ങളെ അകത്തേക്ക് കയറ്റി വിടാനായിട്ട് പറ്റില്ല. പേഷ്യൻറ്റിന് എന്താ സംഭവിച്ചതെന്ന് ഡോക്ടർ വിശദമായിട്ട് തന്നെ പരിശോധിക്കും, അതിനുശേഷം ഡോക്ടർ നിങ്ങളെ അറിയിക്കും. അതുവരെ നിങ്ങൾക്ക് അകത്തേക്ക് കിടക്കാനുള്ള അനുവാദമില്ല, നിങ്ങളെല്ലാവരും പുറത്തേക്ക് പോയേ എന്ന് അയാൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സങ്കടം തോന്നുകയാണ്. സോറി നിങ്ങൾ അകത്തേക്ക് കയറ്റി വിടാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ശരിയെന്നും പറഞ്ഞുകൊണ്ട് അച്ചാച്ചനെയും നേരെ അകത്തേക്ക് കയറ്റിക്കൊണ്ട് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സരസ്വതിയമ്മ ഷേ എന്നാലും ഞങ്ങൾക്ക് കാണാനുള്ള അനുവാദവും കൂടി ഇല്ലേ? ഞാൻ പറഞ്ഞല്ലോ കാണാനുള്ള അനുവാദം ഇല്ല, നിങ്ങളെല്ലാവർക്കും പുറത്തു പോകാം, അല്ലെങ്കിൽ ആകെ സീനാകും, ഡോക്ടർ വന്നു കഴിഞ്ഞാൽ വഴക്ക് കേൾക്കുന്നത് ഞങ്ങൾക്കായിരിക്കും എന്നും പറഞ്ഞ് എല്ലാവരെയും പുറത്തേക്ക് അയക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ പുറത്തേക്ക് പോകാതെ അച്ചാച്ചന് ദൈവമേ എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവും എന്നൊക്കെ ചിന്തിച്ച് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ്. അപ്പം നമ്മുടെ ശീതളും സഞ്ജനയും ഇല്ല ആൻറ്റി ഇല്ല, അച്ചാച്ചന് ഒന്നും പറ്റിയിട്ടുണ്ടാവില്ലെന്നേ, ഡോക്ടർ നോക്കാൻ കൊണ്ടുവരികയല്ലേ, ഒന്നും പറ്റിയിട്ടുണ്ടാവില്ല. ആൻറ്റി ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, വാ നമുക്ക് പുറത്തേക്ക് പോയി നിൽക്കാം. അങ്ങനെ മല്ലികയും വന്നിട്ട് അതേ ചേച്ചി ചേച്ചി വാ പുറത്തേക്ക് വാ, ചേച്ചി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കാതെ, ഇനി നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ആകെ ഇവിടെ വിഷയമാകും, അതുകൊണ്ട് നമുക്ക് പുറത്തേക്ക് പോകാം. അങ്ങനെ അവരെല്ലാവരും കൂടി പുറത്തേക്ക് പോവുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ അച്ചാച്ചൻ്റെ പ്രഷറും ഒക്കെ കാര്യങ്ങളെല്ലാം നോക്കിയാണ്. ആ സമയത്തും അച്ചാച്ചനാണെങ്കിൽ സുമിത്രയെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. സുമിത്രേ മോളെ മോളെ സുമിത്രേ എന്ന് പറഞ്ഞുകൊണ്ട് ഉറക്കപ്പിച്ചിൽ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ ഡോക്ടർ, ഇതെന്താ സുമിത്ര സുമിത്ര എന്നാണെന്നോ വിളിക്കുന്നത്? അപ്പോൾ ഈ ഡോക്ടർ ചോദിക്കുകയാണ്, നിങ്ങളുടെ പേരെന്താണ്? ശിവദാസൻ എന്നാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതെ സർ എൻ്റെ പേര് ശിവദാസൻ എന്നാണ്. അല്ല എന്താ എന്താ നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കാനുള്ള കാരണം? നിങ്ങളുടെ തല എവിടെയെങ്കിലും ഇടിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ചാച്ചനാണെങ്കിൽ അത് പിന്നെ വീണ്ടും അൺകോഷ്യൻസായി പോവുകയാണ് ഈ ശിവദാസൻ. അപ്പോഴേക്കും ഡോക്ടർക്ക് കാര്യങ്ങളെല്ലാം മനസ്സിലായി. അപ്പോൾ കൂടുതൽ നേരം സുമിത്ര സുമിത്ര എന്നാണല്ലോ വിളിച്ചുകൊണ്ടിരുന്നത്. സിസ്റ്റർ ഇനി കാര്യങ്ങളെല്ലാം നോക്കിക്കോ, പിന്നെ ഒബ്സർവേഷനിൽ മാറ്റണം കേട്ടോ എന്നൊക്കെ പറഞ്ഞതിന് ശേഷം ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും പുറത്ത് എല്ലാവരും ആകെ ടെൻഷനിൽ. അപ്പം നമ്മുടെ സുമിത്രയാണെങ്കിൽ എത്ര നേരമായി അച്ഛനെ കയറ്റിയിട്ട് പോയിട്ട് എന്നിട്ട് ഇതുവരെയിട്ട് ഒരു വിവരവും കിട്ടിയില്ലല്ലോ. എൻ്റെ ദൈവമേ ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല, അച്ഛൻ എന്തെങ്കിലും എനിക്കിവിടെ ഒരു മനസമാധാനം കിട്ടുന്നില്ല. അങ്ങനെ സുമിത്രയാണെങ്കിൽ കരഞ്ഞു നിലവിളിച്ച് ഒരു പരിവുമായിട്ട് നിൽക്കുകയാണ്. അപ്പോഴൊക്കെ ഗൈഡാണെങ്കിൽ അല്ല സുഖമില്ലാത്ത മനുഷ്യനെ ഇങ്ങനൊരു സ്ഥലത്ത് ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി നിങ്ങൾ കൊണ്ടുവരണ്ടായിരുന്നു, അതാണ് നിങ്ങൾ ചെയ്ത തെറ്റ്. അയ്യോ അതല്ല, അച്ഛനെ തനിച്ചാക്കിയിട്ട് ഞങ്ങൾ
അവൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാ ഇങ്ങനെയെല്ലാം സംഭവിച്ചത്. അപ്പോഴേക്കും നമ്മുടെ ഡോക്ടർ ഇറങ്ങി വരും. ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥ്, ഡോക്ടർ എങ്ങനെയുണ്ട്, എങ്ങനെയുണ്ട് അച്ഛൻ, എങ്ങനെയുണ്ട് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നിങ്ങളാരാണ്, ഞാൻ ശിവദാസന്റെ മകനാണ്. ഓ, നിങ്ങൾ മകനാണല്ലേ, അപ്പോൾ ചെറിയൊരു വേരിയേഷൻ ഉണ്ട്. പിന്നെ നിങ്ങൾ എന്തിനാണ് ഇത്ര ഉയർന്ന പ്രദേശത്ത് അച്ഛനെയും കൊണ്ട് ഇങ്ങനെ ന്യൂ ഇയർ ആഘോഷിക്കാൻ വേണ്ടി വന്നത്? ഈ ഉയർന്ന പ്രദേശമാകുമ്പോഴും കൂടുതൽ തണുപ്പ് കൂടുമ്പോഴും ചിലവർക്ക് ഇങ്ങനെയൊക്കെ സംഭവിക്കാവുന്നതാണ്. അത് കാര്യമാക്കാനൊന്നുമില്ല. അവിടെ ഇനിയിപ്പോൾ ഏതായാലും ഇന്ന് രാത്രി അച്ഛനെ കൊണ്ടുപോകണ്ട, അതായിരിക്കും നല്ലത്. ഇന്നൊരു ദിവസം ഇവിടെ കിടക്കട്ടെ. അല്ല, അപ്പോഴേക്കും നമ്മുടെ സുമിത്രയാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ട്, ഡോക്ടർ ഇപ്പോൾ എങ്ങനെയുണ്ട്, ഡോക്ടർ ഇപ്പോൾ അച്ഛനെന്തെങ്കിലും കുഴപ്പമുണ്ടോ ഡോക്ടർ എന്നൊക്കെ ഒരുപാട് കാര്യങ്ങളെല്ലാം ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അല്ല നിങ്ങളാരാണ്? ഞാൻ അദ്ദേഹത്തിൻ്റെ മരുമകളാണ്. ഓഹോ, നിങ്ങൾ മരുമകളാണോ? അല്ല, ഇതിൽ സുമിത്ര ആരാണ്? ഞാനാണ് സാർ, ഞാൻ തന്നെയാണ് സുമിത്ര. ഓഹോ, നിങ്ങളാണ് സുമിത്ര? ഡോക്ടർ, ഞാൻ തന്നെയാണ് സുമിത്ര. എന്താ ഡോക്ടർ എന്നൊക്കെ എന്നെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ അതിൻ്റെ ഇടയിൽ കയറിയിട്ട്, ഡോക്ടർ ഇത് എന്ത് ഹോസ്പിറ്റലാണ്, എങ്ങും കാണാത്തൊരു ഹോസ്പിറ്റല്. അദ്ദേഹത്തിൻ്റെ കൂടെ വന്ന ഞങ്ങളെ ആരെയും കയറ്റി വിടാതെ ഞങ്ങളെ എല്ലാവരെയും പുറത്ത് നിർത്തിയിരിക്കുന്നു. ഇതെവിടുത്തെ ന്യായമാണ്? ഞാൻ അദ്ദേഹത്തിൻ്റെ ഭാര്യയും ഇത് മകളുമാണെന്ന് പറഞ്ഞിട്ട് പോലും അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കാൻ ആ സിസ്റ്റർ ഞങ്ങളെ അനുവദിച്ചില്ല. ഇതൊക്കെ എവിടത്തെ ന്യായമാണ് ഡോക്ടർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടറോട് ചുമ്മാ ചാടി കയർത്തി ഇങ്ങനെ സംസാരിക്കണം. നിങ്ങൾ കൂടുതൽ സംസാരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഭാര്യയാണെങ്കിൽ, നിങ്ങൾ മകളും ആണെങ്കിൽ ഇവിടുത്തെ ചില നിയമങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനനുസരിച്ച് വേണം നിങ്ങൾ നിൽക്കാനായിട്ട്. നിങ്ങൾ പേഷ്യൻറ്റിൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നതാണോ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിനെതിരെ പരാതി കൊടുക്കാൻ വേണ്ടി വന്നതാണോ എന്നൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ചമ്മി നാറിയൊരവസ്ഥയിൽ തലയും കുനിച്ച് നിൽക്കുകയാണ്. അല്ലെങ്കിലും അങ്ങനെയാണല്ലോ, എവിടെ ചെന്നാലും ഇവർ നാണം കെട്ടൊരവസ്ഥയിൽ മടങ്ങി പോവുകയാണല്ലോ ഇവരുടെ പതിവ്. അപ്പോഴേക്കും സുമിത്രയോട് ഓരോ കാര്യങ്ങളും പറയണതേ. നിങ്ങളെ ആ ശിവദാസൻ എപ്പോഴും വിളിച്ചുകൊണ്ടിരിക്കുന്നു, സുമിത്ര സുമിത്ര എന്നും പറഞ്ഞുകൊണ്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ അത്ര തമ്മിൽ അറ്റാച്ച്മെൻ്റ് ആണല്ലേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയുടെ കണ്ണുകളൊക്കെ നിറയുകയാണ്. അല്ല, ഇതിലാരാണ് ഡോക്ടേഴ്സ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനിരുദ്ധും അനന്യയാണെങ്കിലും, ഞങ്ങളാ ഡോക്ടേഴ്സ്. ഞാൻ ഡോക്ടർ അനിരുദ്ധ്, ഇത് ഡോക്ടർ അനന്യ. ഞങ്ങൾ കേരളത്തിൽ വർക്ക് ചെയ്യുകയാണ് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. ശരി ശരി, ആയിക്കോട്ടെ. പക്ഷേ ഇപ്പോൾ ഏതായാലും മയക്കമാണ് ആൾ. അതുകൊണ്ട് നിങ്ങൾക്ക് ഏതെങ്കിലും രണ്ടാൾക്ക് പോയി കാണാവുന്നതാണ്. നിങ്ങൾ അച്ചാച്ചനായിട്ട് നല്ല അറ്റാച്ച്മെൻ്റ് ഉള്ള ആളല്ലേ സുമിത്ര, അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നിൽക്കാം. ശരി സാർ, ഞാൻ നിന്നോളാം സാർ. എനിക്ക് അച്ഛനെ തനിച്ചാക്കിയിട്ട് ഇവിടെ നിന്ന് പോകാനായിട്ട് സാധിക്കില്ല സാർ, എനിക്ക് മനസമാധാനം ഉണ്ടാവില്ല സാർ എന്നൊക്കെ പറയുകയാണ്. അപ്പോഴേക്കും നമ്മുടെ സരസ്വതിയമ്മയാണെങ്കിൽ, അത് പിന്നെ അവളെ ഇവിടെ നിർത്താനാണോ? അപ്പോൾ സ്ത്രീയാണെങ്കിൽ, അമ്മേ വായടക്കൊന്നും മിണ്ടാതിരിക്കുക, അവൾ ഡോക്ടർമാരോട് ഞങ്ങൾ സംസാരിക്കല്ലേ. പിന്നെ അമ്മ എന്തിനാണ് കൂടുതൽ കാര്യങ്ങൾ ഇടയിൽ കയറി സംസാരിക്കുന്നത്? വേണ്ട, അതിൻ്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സരസ്വതി അമ്മ ഒന്നും മിണ്ടാൻ നിൽക്കുകയാണ്. എന്താ, നിങ്ങൾക്ക് നിൽക്കാൻ വല്ല ബുദ്ധിമുട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ഇല്ല സർ, ഒരിക്കലും ഇല്ല സർ, ഞാനിവിടെ തന്നെ നിന്നോളാം. പിന്നെ ദേ, ഇത് ശിവദാസൻ്റെ മകനാണെന്നല്ലേ പറഞ്ഞത്? അതെ സർ, ഞാൻ ശിവദാസൻ്റെ മകനാണ്. എങ്കിലൊരു കാര്യം ചെയ്, നിങ്ങൾ രണ്ടുപേരും ഇന്ന് ആ പേഷ്യൻറ്റിൻ്റെ കൂടെ നിന്നാൽ മതി. അതാകുമ്പോൾ പ്രശ്നമില്ലല്ലോ, നിങ്ങൾ രണ്ടുപേരും നിൽക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ രണ്ടുപേരും സുമിത്രയും സിദ്ധാർത്ഥ മാറി മാറി ഇങ്ങനെ നോക്കിയാണ്. അപ്പോൾ സരസ്വതി അമ്മയ്ക്കും ശരണ്യയ്ക്കും ആണെങ്കിൽ അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി പിന്നെയും നോക്കുകയാണ്. ശേ, ഇതെന്തൊരു ഏർപ്പാടാണെന്നൊക്കെ ചിന്തിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് നിൽക്കാനായിട്ട് ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ? ഇല്ല സാർ, ഞങ്ങൾക്ക് നിൽക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടില്ല സാർ. അങ്ങനെ ഡോക്ടർ എല്ലാ കാര്യങ്ങളും ഉറപ്പിച്ചുകൊണ്ട് തന്നെ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അങ്ങനെ ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴേക്കും വീണ്ടും സരസ്വതി അമ്മയാണെങ്കിൽ ചാടി കയറി സംസാരിക്കുകയാണ്. അല്ലെങ്കിലും ദേ, ഒരു കാര്യമില്ലാതെയാണ് അവളെ നിർത്താനായിട്ട് പോകുന്നത്. ഞങ്ങളിവിടെ ഉള്ളപ്പോൾ എന്തിനാണ് സുമിത്രയെ നിർത്തുന്നത്? അപ്പോൾ അവിടുത്തെ ഗൈഡാണെങ്കിൽ, ഏതായാലും ഡോക്ടർ ഇങ്ങനെ ഒരു കാര്യം തീരുമാനിച്ചത് നന്നായി. നിങ്ങൾ ഭാര്യയും ഭർത്താവും അല്ലേ, പിന്നെ ഇവിടെ നിന്നാൽ എന്താ കുഴപ്പം? ഭാര്യയും ഭർത്താവും ആണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവില്ലല്ലോ, രണ്ടുപേർക്കും സഹരിച്ച് അങ്ങോട്ട് പോകാം. അപ്പോൾ സരസ്വതി അമ്മയ്ക്കാണെങ്കിൽ ഇത് തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും ശ്രീ, ഇത് കാണിച്ചത് വളരെയേറെ മോശമായി പോയി. ദേ, സുമിത്ര സിദ്ധുവിൻ്റെ ആരാണ്? ആരുമല്ലല്ലോ, പിന്നെ എന്തിനാ അവളെയും കൂടെ നിർത്തിയത്? ഇതൊക്കെ ഭയങ്കരേറെ മോശമായ കാര്യം തന്നെയാണ്. ദേ ഏട്ടത്തി, ഏട്ടത്തി, ഇതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല, ചെല്ല് അച്ചാച്ചൻ്റെ അടുത്തേക്ക് ചെല്ല്. അങ്ങനെ സുമിത്രയും സിദ്ധാർത്ഥ നേരെ അകത്തേക്ക് കയറി പോവുകയാണ്. അപ്പോൾ സരസ്വതി അമ്മയാണെങ്കിൽ ആകെ കുരുവിട്ട് നിൽക്കുകയാണ്. എന്നാൽ ഈ കാണിച്ചത് മഹാബോറായിപ്പോയി.
എൻ്റെ ഭർത്താവിൻ്റെ കൂടെ നിൽക്കേണ്ടതാണ് ഞാൻ. എൻ്റെ ദൈവമേ, അദ്ദേഹത്തിന് ഇപ്പം എന്ത് പറ്റിയിട്ടുണ്ടാവോ? ബോധം വീണിട്ടുണ്ടാവോ? എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടാവുക? എന്തെങ്കിലും മാരകമായ അസുഖങ്ങളാണോ? സരസ്വതിയമ്മ ഇരുന്ന് പ്രാർത്ഥിക്കാതെ ഇങ്ങനെ കുണുകുണാന്നിങ്ങനെ സംസാരിച്ചു കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ഇതെല്ലാം കേട്ട സ്ത്രീക്കാണെങ്കിൽ ആകെ അരിശം വന്നാലും ഒന്നും മിണ്ടാതെ സഹിച്ചു പിടിച്ച് നിൽക്കുകയാണ്. എന്നാലും നിങ്ങൾ കാണിച്ചത് എന്നെയും എൻ്റെ മോളെയും കൂടെ നിർത്താതെ ആ സുമിത്രയെ സിദ്ധുവിൻ്റെ ഒപ്പം പറഞ്ഞു വിട്ടു. അത് എവിടുത്തെ ന്യായമാണ്? ഇപ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ അത് അമ്മയും അച്ഛനുമാകാം, പക്ഷേ സിദ്ധുവും സുമിത്രയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഇപ്പോഴും അവർ അന്യ പുരുഷനും സ്ത്രീയുമാണ്. അത് നിങ്ങൾ ചിന്തിക്കാതെയാണ് സുമിത്രയെ സിദ്ധുവിനോടൊപ്പം കയറ്റിവിട്ടത്. അത് എവിടുത്തെ ന്യായമാണെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പ്രതീക്ഷ നല്ല തക്ക മറുപടി കൊടുക്കുകയാണ്. അച്ഛമ്മേ, അച്ഛമ്മക്കായിരിക്കും ചിലപ്പോൾ അവർ അന്യ സ്ത്രീയും അന്യ പുരുഷരും, പക്ഷേ ഞങ്ങൾക്ക് അവരങ്ങനെയല്ല. ഞങ്ങളുടെ അച്ഛനമ്മയാണ് അവർ. അവരെ ഞങ്ങൾക്ക് അന്യരായിട്ട് കാണാനായിട്ട് സാധിക്കില്ല. അച്ഛമ്മ കിടന്ന് ചുമ്മാ ഇങ്ങനെ കുണുകുണാന്ന് പറയാതെ ഒന്ന് മിണ്ടാതിരിക്കുന്നുണ്ടോ എന്നൊക്കെ ചാടിക്കരുത്ത് പറയാണ്. ആ, നിങ്ങൾക്കിങ്ങനെ പറയാം, പക്ഷേ ഇതൊന്നും ഞാൻ അനുവദിച്ചു തരില്ല. എന്തനുവദിച്ച് തരാൻ വേണ്ടി? ഇനി ഒന്നും അനുവദിച്ച് തരേണ്ട കാര്യമില്ല അച്ഛമ്മേ. അച്ഛമ്മ അച്ഛമ്മയുടെ കാര്യം നോക്കി നിന്നാൽ മതി. എൻ്റെ അച്ഛനെയും എൻ്റെ അമ്മയെയും എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. അവർ ഒരു കുഴപ്പങ്ങളും ഉണ്ടാക്കില്ല എന്നും പ്രതീക്ഷ നല്ല തക്ക മറുപടി കൊടുക്കുകയാണ്. അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. താങ്ക് യു. സീ യു അഗൈൻ. ബൈ ബൈ. ടേക്ക് കെയർ.